ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള സുഗിയനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ നൊസ്റ്റു ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പം ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ എടുത്തിട്ട് ഒരു 3-4 കൂക്ക് അങ്ങോട്ട് കൂക്കിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ചെറുപയറുണ്ടാവില്ലേ, കിറ്റിലൊക്കെ കിട്ടണതും പിന്നെ നമ്മൾ റേഷാപ്പിൽ നിന്നും പിന്നെ അംഗനവാടിയിൽ ഒക്കെ ഇപ്പോൾ ഈ സാധനം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ എങ്ങനെ ഇരിക്കുക, കറി വെച്ചൊക്കെ കഴിച്ച് മടുത്തു പോയിട്ടോ. അപ്പം ഞാൻ പിന്നെ വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ല, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിച്ചത്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ വെള്ളം പിന്നെ ഉണ്ടായാൽ നമുക്കിത് സുഗിയനാക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു പയറാണ് നമുക്ക് വേവിക്കുമ്പോൾ കിട്ടേണ്ടത്. അപ്പം ഞാനൊരു 4 വിസിലാണ് കേട്ടോ അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ പിന്നെ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ശർക്കര കുത്തി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ മധുരത്തിൻ്റെ ഒരു പാകം നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് കുറച്ച് പഞ്ചസാര ഏലക്കായ കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഏലക്കായ പൊടിച്ച് നല്ലതുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തത്. അതും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ്. അപ്പം അതൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് തിരുമ്പി കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ അങ്ങോട്ട് കുറച്ചെടുത്തിട്ട് ബൗളുകളാക്കി എടുക്കണം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലായ അതിനെക്കാട്ടി കുറച്ചും കൂടി വേണം കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിങ്ങനെ തന്നെ തിന്നാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ സുഖിയനാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഒട്ടും വെള്ളമൊന്നുമില്ല. വെള്ളം കൂടി പോയാൽ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പം പയർ വേവിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പിന് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളൊരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പക്കാരം. അപ്പം അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ നല്ലതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം കുറേശ്ശെ ആയിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ വെള്ളം ഏറിപ്പോകും കേട്ടോ. അപ്പം നമ്മൾ കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പിന്നെ കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പിന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പിന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പാം ഓയിലാണ്, വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അപ്പം പിന്നെ പാം ഓയിലായാലും മതി. അപ്പം ഞാനതിലേക്ക് ഓരോ ബൗൾസും ഈ മാവിൽ മുക്കിയിട്ട് നല്ലതുപോലെ അങ്ങോട്ട് കോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു മോഡൽ തന്നെ അങ്ങോട്ട് പിന്നെ മാവിൽ ഫില്ല് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ 2 വശവും നല്ല ഗോൾഡൻ നിറം ആവുന്നത് വരെ ഒന്നിട്ട് വറുത്ത് കോരുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ നമ്മുടെ പഴമയുടെ സ്വന്തം സുഗിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് പപ്പായ ജ്യൂസാണ് കേട്ടോ. പച്ച പപ്പായ കൊണ്ടാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ക്ക് തന്നെയാണ്. അപ്പം പിന്നെ നമ്മൾ ഇതിൻ്റെ ലിങ്ക് വേണമെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ കാണിക്കാഞ്ഞത്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും സുഗിയന്. പിന്നെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, താങ്ക് യു.